നമസ്കാരം, ഷോജി രവിയാണ്. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആടുവളർത്തൽ മേഖലയിൽ പണം മുടക്കാൻ താല്പര്യമുള്ള ഒരു സ്ത്രീ സംരംഭകയാണോ നിങ്ങൾ? എങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. കാരണം ആടുവളർത്തൽ അല്ലെങ്കിൽ ഏതൊരു കാർഷിക മേഖലയായാലും അതിലേക്ക് നമ്മൾ ഇറങ്ങുമ്പോൾ നമ്മൾ ആദ്യം ഏറ്റവും അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിപണി കണ്ടെത്തുക എന്നുള്ളതാണ്. എന്നാൽ ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു സംരംഭക അല്ലെങ്കിൽ ഒരു കർഷക നിങ്ങൾക്ക് വളർത്താനുള്ള ആടുകളെ തരികയും അത് എങ്ങനെ വിപണിയിലേക്ക് എത്തിക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ വിപണി കണ്ടെത്താൻ സാധിക്കുന്നില്ല എങ്കിൽ തിരിച്ച് അവർ തന്നെ വാങ്ങുകയും ചെയ്യുന്ന കൊല്ലം നിലമേലുള്ള ജസീല ഇത്താഴ ഫാമിലേക്കാണ്, കാഴ്ചകളിലേക്കാണ് ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. എൻ്റെ പേര് ജസീല. കൊല്ലം ജില്ലയിൽ നിലമേൽ പെരുങ്ങുന്നു എന്ന് പറയുന്നതാണ് എൻ്റെ സ്ഥലം. ഞാൻ 4-4.5 കൊല്ലമായിട്ട് ഈ ആട് വളർത്തൽ ഫീൽഡിലുണ്ട്. എൻ്റെ കയ്യിൽ ഇപ്പം ബീറ്റൽ, സിരോഹി, കനേഡിയൻ, ബാർബാറി, മലബാറിയുടെ ക്രോസ്, ഇത്രയാണ് എൻ്റെ കയ്യിലുള്ളത്. സാധാരണ ആൾക്കാർ പൊതുവേ പറയാറുണ്ട് ആട് വളർത്തൽ ലാഭകരമല്ലാന്ന്. പക്ഷേ എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത് ആട് വളർത്തൽ ലാഭകരമാണെന്ന് തന്നെയാണ്. പക്ഷേ ഒരു ഇതെന്ന് പറഞ്ഞാൽ കുറേ ആടുകളെ വാങ്ങി ഒരു വലിയ കൂടൊക്കെ കെട്ടി തുടങ്ങുന്നതിനേക്കാൾ നല്ലത് ഒരു ആട്ടിനെയും 2 കുട്ടികളെയും മേടിച്ച് നമ്മളെ വീടിൻ്റെ പിന്നാമ്പുറത്തേന് ഒരു കുഞ്ഞു കൂടൊക്കെ ആക്കിയിട്ട് അങ്ങനെ തുടങ്ങി അവരുടെ ജീവിതക്രമങ്ങളെല്ലാം നമ്മൾ പഠിച്ച് അവരുടെ അസുഖങ്ങളെക്കുറിച്ചും അവരുടെ കാര്യങ്ങളെല്ലാം പഠിച്ചതിന് ശേഷം നമ്മൾ ആട് വളർത്തൽ കുറച്ചുകൂടെ വിപുലമാക്കി കൊണ്ടുവന്ന് അങ്ങനെ മെല്ലെ വിപുലമാക്കി കൊണ്ടുവരുന്നതായിരിക്കും ലാഭകരം. നാലര കൊല്ലം മുമ്പ് എൻ്റെ വീടിൻ്റെ പിന്നാമ്പുറത്തൊരു കുഞ്ഞു കൂടിൽ ഒരാളും 2 കുട്ടികളുമായിട്ടാണ് ഞാൻ തുടങ്ങിയത്. പക്ഷേ ഇപ്പം നിലവിൽ എനിക്ക് 10-60ഓളം ആടുകളുണ്ട്. പിന്നെ ഇപ്പം ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ എൻ്റെ സുഹൃത്തുക്കളും അവരുടെ സുഹൃത്തുക്കളും അടങ്ങുന്ന ഒരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ ഓരോ യൂണിറ്റിലും അവർക്ക് ആവശ്യമായ ആടുകളെ ഞാൻ കൊടുക്കുകയും അവരിൽ നിന്ന് ആടുകളെ ഇങ്ങോട്ട് വാങ്ങുകയും ചെയ്യും. അതുവഴി അവർക്കും ലാഭകരമാണ്, എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ലാഭകരമാണ്.
എന്നെപ്പോലുള്ള വീട്ടമ്മമാർ ഈ ആട് വളർത്തൽ ഫീൽഡിലോട്ട് ഇറങ്ങുമ്പോൾ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുവരുന്ന ആടുകളെ വിപണി കണ്ടെത്താൻ കഴിയുന്നില്ല എന്നുള്ളത്, നല്ല രീതിയിൽ വിറ്റുപോകാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് നമ്മളെ ഏറ്റവും വലിയ പ്രശ്നം. പക്ഷേ അതിന് ഒരു പരിഹാരമായിട്ടാണ് നമ്മൾ ഈ യൂണിറ്റ് അടിസ്ഥാനത്തിൽ ഇതാക്കുകയും രൂപീകരിക്കുകയും അവരിൽ നിന്ന് ആടുകളെ കിലോയ്ക്ക് ഇത്ര രൂപ വെച്ച് പറഞ്ഞ് മേടിക്കുകയും അവർക്ക് ആ രീതിയിൽ തന്നെ അങ്ങോട്ട് കൊടുക്കുകയും ചെയ്യും. അപ്പം മാർക്കറ്റിംഗ് ഒരു പ്രശ്നമായിട്ട് വരുന്നില്ല. മാർക്കറ്റിംഗ് ആയിരുന്നു ഏറ്റവും വലിയ, എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രശ്നം മാർക്കറ്റിംഗ് തന്നെയായിരുന്നു. ഇപ്പം അതൊരു പ്രശ്നമേ അല്ലാതായിട്ടുണ്ട്. പിന്നെ നമ്മൾ ആട് വളർത്തൽ നേരിടുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ആടുകൾക്ക് വരുന്ന അസുഖമാണ്. പ്രധാനമായിട്ടും വരുന്നത് വയറിളക്കം, വയറ്റുപെരുക്കം, ദഹനക്കേട്. പക്ഷേ ഇത് ഉണ്ടാവാതിരിക്കാൻ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. പുതുതായിട്ട് കൊണ്ടുവരുന്ന ആടുകളെയാണെങ്കിൽ നമ്മൾ എവിടെ നിന്നാണോ മേടിക്കുന്നത് അവർ കൊടുക്കുന്ന തീറ്റക്രമം പെട്ടെന്ന് നമ്മൾ മാറ്റാതിരിക്കുക. അവരോട് ചോദിച്ചിട്ട് അത് തന്നെ കൊടുക്കാൻ കുറച്ചൊക്കെ നമുക്ക് ശ്രമിക്കാം. പിന്നെ ഒരുപാട് തോല് ഇല കെട്ടി വെച്ച് കൊടുക്കുക. അപ്പം ഇവ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ തന്നെ നമുക്ക്, പിന്നെ ഈ അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ടെൻഷൻ അടിച്ച് ഒഴിവാക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാര്യം മരുന്ന് കൊടുക്കുമ്പോൾ മാറാവുന്നതേ ഉള്ളൂ ഈ അസുഖങ്ങളെല്ലാം. നമ്മൾ ആട് വളർത്തലിലേക്ക് ഇറങ്ങുമ്പോൾ ആടുകളെ ഒരു മൃഗം എന്നുള്ള രീതിയിൽ മാറ്റി വെച്ചുകൊണ്ട് നമ്മളെ സഹജീവിയാണെന്നും അത് സമ്പത്താണെന്നും കരുതി വളർത്തുകയാണെങ്കിൽ എന്നെപ്പോലെ വരുമാനം ഉണ്ടാവുകയും ലാഭം തന്നെയായി മാറുകയും ചെയ്യും. ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത് ഈ ഫീൽഡിലേക്ക് ഇറങ്ങുന്ന വനിതാ സംരംഭകരെ പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് 3 ആടും 6 കുട്ടികളും അടങ്ങുന്ന ഒരു യൂണിറ്റ് അവർക്ക് കൊടുക്കും. അത് ഒരു 55,000 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ആ 3 ആടുകളെയും 6 കുട്ടികളെയും നമുക്ക് വാങ്ങാം. ഒരു 7 മാസം കഴിയുമ്പോൾ ഈ കുട്ടികളെ തന്നെ നമുക്ക് വിൽക്കുകയും അതിൽ നിന്ന് 10-60,000 രൂപ നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ കഴിയും. അപ്പോഴത്തേക്കും ഈ 3 ആടുകളെ നമ്മൾ കൊണ്ടുവന്ന് മേറ്റ് ചെയ്ത് നിർത്തുകയാണെങ്കിൽ അവർ പ്രസവിക്കും. അങ്ങനെ ഈ ഒരു യൂണിറ്റ് വിപുലമായി പോവുകയും ചെയ്യും. ആടുകളെ കൊണ്ടുപോകുന്ന സ്ത്രീകൾക്ക് സഹായകരമാകുന്ന രീതിയിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് നമ്മൾ രൂപീകരിക്കുകയും അവർക്ക് വേണ്ട മാർഗ്ഗനിർദ്ദേശങ്ങൾ ഇതുവഴി നമ്മൾ കൊടുക്കുകയും ചെയ്യാറുണ്ട്. ആടുകളുടെ അസുഖങ്ങളും പരിചരണങ്ങളെ സംബന്ധിച്ച് അവരുടെ സംരംഭം വിജയത്തിലെത്തിക്കാൻ വേണ്ട എല്ലാ മാർഗ്ഗനിർദ്ദേശങ്ങളും നമ്മൾ ഈ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ നമ്മൾ നൽകുന്നുണ്ട്. ഈ കൂട്ടി കാണുന്നത് കനേഡിയൻ പിഗ്മി ആടുകളാണ്. ഇവരെ വളർത്താൻ വളരെ കുറഞ്ഞ തീറ്റ ചെലവ് മാത്രമേ ഉള്ളൂ. ഇതൊരു ഫാൻസി ആട് കൂടിയാണ്. ഇത് ഒരു പ്രസവത്തിൽ 3 കുട്ടികൾ വരെ ഉണ്ടാവും. ഈ കാണുന്നത് ബാർബാറി ആടുകളാണ്. ഇവർക്കും തീറ്റ ചെലവ് വളരെ കുറവാണ്. ഇവർക്ക് ഒരു പ്രസവത്തിൽ 3 കുട്ടികൾ വരെ ഉണ്ടാവാറുണ്ട്. ഇവർ ഫാൻസി മോഡൽ ആടുകളാണ്. ഇവർക്ക് മോഹവിലയാണ്. ഇവർ മലബാറി ഒറിജിനൽ ബ്രീഡാണ്. ഇത് ഒരു പ്രസവത്തിന് 3 കുട്ടികൾ വരെ ഷുവറായിട്ട് നമുക്ക് കിട്ടും. ഒരു 6 മാസം കഴിയുമ്പോൾ കുട്ടികൾക്ക് 3 പേർക്ക് 30,000 രൂപയൊക്കെ കിട്ടാൻ സാധ്യതയുള്ള കുട്ടികളാണ് ഇവർ നല്ല ലാഭകരമായി വളർത്താൻ പറ്റുന്ന ഒരു ബ്രീഡാണ്. ഈ ഫാമിലെ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ മറ്റൊരു നല്ല കിടിലം വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി.